CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. മുഖ്യമന്ത്രിയെ വഴിയിൽ തടയാൻ നടക്കുന്നത് കോൺഗ്രസുകാരുടെ ആത്മഹത്യാ സ്ക്വാഡാണ് എന്ന്. കരിങ്കുടിയും കൊടുത്ത് കുറേ ചെറുപ്പക്കാരെ അങ്ങനെ വിട്ടിരിക്കുകയാണ്. അവർക്കെന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ സംഭവിച്ചു കൊള്ളട്ടെ എന്നുള്ള മനോഭാവത്തോടെ അതിൽ നിന്ന് തങ്ങൾക്ക് മുതലെടുപ്പ് നടത്താം എന്ന ഗൂഢലക്ഷ്യത്തോടെ മുഖ്യമന്ത്രിയെ തടയുന്നുവെന്നുമായി എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് ഒരായുധമാക്കി പിന്നെ കുളം കലക്കാമല്ലോ എന്നുള്ള ചിന്ത അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. കുറേ ചെറുപ്പക്കാർ ഇങ്ങനെ ഒരാവേശത്തിൽ പത്രത്തിൽ പടം വരും, ടി വി ചാനലിൽ കുറേ നേരം നിറഞ്ഞു നിൽക്കും എന്നൊക്കെയുള്ള ആ സ്വപ്നങ്ങളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വേലത്തരത്തിന് ഇറങ്ങിത്തിരിക്കുന്നു. അതിനപ്പുറം ഒന്നുമില്ല. ഇത്തരത്തിൽ ആത്മഹത്യാ സ്ക്വാഡിനെ, കരിങ്കൊടിയുമായി പറഞ്ഞു വിട്ടിരിക്കുന്ന ആത്മഹത്യാ സ്ക്വാഡിനെ കണ്ട് പേടിച്ചു പോകില്ല, എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നത്. 20-ാം തീയതി ആരംഭിക്കുന്ന ജനകീയ പ്രതിരോധ യാത്രയുടെ ഭാഗമായി അദ്ദേഹം ചാനലുകൾക്കെല്ലാം അഭിമുഖം നൽകി. ആ അഭിമുഖങ്ങളിലെല്ലാം വർത്തമാനകാല രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി തന്നെ എടുത്തുകാട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുടെ കുത്തിക്കുത്തിയുള്ള ചോദ്യങ്ങൾക്കൊക്കെ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഉത്തരം നൽകിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ മലമറിഞ്ഞ് വീഴുകയാണ് എന്ന തരത്തിൽ നടത്തുന്ന പ്രസ്താവനകളെയൊക്കെ, എന്ന തരത്തിലുള്ള പ്രചരണങ്ങളെയൊക്കെ ഇല്ലാതാക്കി കളയുന്ന മറുപടികൾ നൽകാൻ ഗോവിന്ദൻ മാസ്റ്റർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പെട്രോളിന് വില കയറ്റം വരുന്നു, അത് സർക്കാർ ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണ് എന്നുള്ളതിന് നേരത്തെ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ നൽകിയ അതേ വിശദീകരണം തന്നെ, അതിനേക്കാൾ ഒരുപടി കൂടി നിൽക്കുന്ന ജനപക്ഷത്തു നിന്നുള്ള വിശദീകരണം തന്നെ എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഈ ജനകീയ പ്രതിരോധ ജാഥ കൊണ്ടും ഉദ്ദേശിക്കുന്നത് അതുതന്നെയാണ്. ജനങ്ങൾക്കിടയിൽ സർക്കാരിനെ എതിരായി നടക്കുന്ന പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾ ചില പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് എന്ന് ജനസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് യാത്രയുടെ ലക്ഷ്യം. ഈ യാത്ര കഴിയുമ്പോൾ പാർട്ടിയുടെ താഴെത്തട്ട് മുതൽ മുകൾത്തട്ട് വരെയുള്ള ഘടകങ്ങളിൽ നടക്കുന്ന ജനകീയ ഇടപെടലുകൾ കൂടിയാകുമ്പോൾ അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നേരത്തെ തന്നെ സി പി എം വീട് വീടാന്തരം കയറിയിറങ്ങി ഇത്തരത്തിലുള്ള സമകാലിക പ്രശ്നങ്ങളിൽ വോട്ടർമാരുടെയൊക്കെ അഭിപ്രായം തേടിയിരുന്നു. അതിൻ്റെയൊക്കെ ക്രോഡീകരണം എന്നുള്ള നിലയിലാണ് ഈ ജനകീയ പ്രതിരോധ ജാഥ നടക്കുന്നത്. അതുകൂടി കഴിയുമ്പോൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണകൾ ഒരു പരിധിവരെ മാറും എന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ആ നിലയിൽ തന്നെയാണ് സി പി എം ഇപ്പോഴത്തെ ഈ ജാഥയെ കണക്ക് കൂട്ടുന്നത്. ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്കൊക്കെ കൃത്യമായി മറുപടി നൽകാനും ജനങ്ങളെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താനും ഈ ജാഥയിലൂടെ സാധിക്കും എന്നുള്ള പ്രത്യാശയുണ്ട്. അതുതന്നെയാണ് അദ്ദേഹം ഈ അഭിമുഖങ്ങളിൽ ചൂണ്ടിക്കാട്ടാൻ ഉദ്ദേശിക്കുന്നതും. പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധങ്ങൾക്ക് ഒരു വിലയും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മുഖ്യമന്ത്രിക്ക് പിന്നാലെ ഗോവിന്ദൻ മാഷ് കൂടി അടിവരയിട്ട് പറയുന്നു.